ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷം ശക്തവും ശാന്തവുമായ ഒരു സത്യവുമായി നമ്മെ അഭിമുഖീകരിക്കുന്നു. ദൈവം ഔദാര്യത്തെ അളക്കുന്നത് സമ്മാനത്തിന്റെ വലുപ്പം കൊണ്ടല്ല, മറിച്ച് അതിന്റെ പിന്നിലുള്ള സ്നേഹത്തിലൂടെയാണ്. നിരവധി ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ വലിയ തുകകൾ നിക്ഷേപിക്കുമ്പോൾ ഒരു ദരിദ്ര വിധവ 2 ചെറിയ നാണയങ്ങളുമായി അവൾക്കുണ്ടായിരുന്നതെല്ലാം മുന്നോട്ട് വന്നു. ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് അവൾ തന്റെ പൂർണ്ണഹൃദയം അർപ്പിച്ചതിനാൽ അവൾ മറ്റുള്ളവരെക്കാൾ കൂടുതൽ നൽകിയതായി യേശു നമ്മോട് പറയുന്നു. എന്റെ വിദ്യാഭ്യാസകാലത്തെ ഒരു നിമിഷം ഞാൻ ഓർക്കുന്നു. ഒരു ദരിദ്രയായ വൃദ്ധ സ്ത്രീ ഒരിക്കൽ ദിവ്യകാരുണ്യത്തിനായി ഒരു ചെറിയ വഴിപാട് നൽകി. എന്നാൽ അത് വളരെ ചെറുതാണ് എന്ന് കണക്കാക്കിയതിനാൽ അവരുടെ ദാനം നിരുത്സാഹപ്പെടുത്തി. ദരിദ്രരുടെ ത്യാഗങ്ങളെ നമുക്ക്